ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ 2 ദിവസം കൊണ്ട് നല്ല പനിയൊക്കെ ആയിട്ട് കോസ്കോ ടൂർ എല്ലാവരും കണ്ടു കാണുമല്ലോ. കോസ്കോ ടൂറൊക്കെ കണ്ട് വെയിലത്തൊക്കെ നടന്നുകൊണ്ടാണ് നടക്കില്ല. ഭയങ്കര ചുമ, പനി. എൻ്റെ പേരക്കുഞ്ഞ് രാത്രിയുടെ ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുക. നല്ല ചുമയുണ്ട്. അപ്പം എൻ്റെ കെട്ടിയവൻ എനിക്ക് പറഞ്ഞു, ചേട്ടാ എന്തെടുക്കാൻ പോകുന്നേട്ടാ, കണ്ടില്ലേ ചുക്ക് കാപ്പി മിക്സ് ഇട്ട് തരാൻ പോവാ. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. നമ്മുടെ ഇൻ്റർനാഷണലിൽ വാങ്ങിച്ചാണേ. നല്ലതാ, നല്ല. എനിക്കെന്ന് വെച്ചാൽ രാത്രി കിടക്കുമ്പം കിടക്കാൻ പറ്റത്തില്ല. ഭയങ്കര ചുമ, കുത്തി ചുമയാണ്. കിടക്കുമ്പോഴേ ഉള്ളു പ്രശ്നം. കിടക്കുമ്പോഴത്തേക്ക് നമുക്ക് നേരെയല്ല കിടക്കുന്നത്, അന്നേരത്തേക്ക് ഭയങ്കര ചുമ. ആദ്യത്തെ ദിവസം ചുക്ക് കാപ്പി ഇല്ലായിരുന്നു. അന്നേരം ചേട്ടനാണെങ്കിൽ ഇഞ്ചിയും വേണ്ട കരിപ്പട്ടി കൊള്ളാം കേട്ടോ. കരിപ്പട്ടി എന്ത് വേണം, ഇപ്പം എല്ലാം കിട്ടും നമ്മുടെ ഇൻ്റർനാഷണൽ അല്ലേ. കരിപ്പട്ടി ഇല്ല, കരിപ്പട്ടി കാപ്പി ഉണ്ടാക്കാം അല്ലേ. അന്നേരം ആദ്യത്തെ ദിവസം ചുക്കാപ്പി ഇല്ലായിരുന്നു. പിന്നെ ചേട്ടൻ ഇഞ്ചിയും ജീരകവും പിന്നെ പനങ്കൽക്കണ്ടം അല്ലേ, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പനങ്കൽക്കണ്ടം ഇതെല്ലാം കൂടി ഇട്ടുകൊണ്ട് ഒരു തിളപ്പിച്ച് അരിച്ച് തന്നു. അത് കുടിച്ചപ്പം നല്ല ആശ്വാസം ഉണ്ടായിരുന്നു. ആ ഒരു ഇതിലായിരുന്നു മിനിഞ്ഞാന്ന് കിടന്ന് ഞാൻ ഉറങ്ങിയത്. ഇന്നലെ പിന്നെ ഇതേപോലെ തന്നെ ഇന്നലെയും അതേപോലെ ചെയ്തു. ഇന്നിപ്പോൾ ഒരു രക്ഷയില്ല. അസ്ഡാൽ ഒരു ഡ്രൈ കഫ് സിറപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ട്രൈ ചെയ്തു. അത് എനിക്ക് തോന്നുന്നു 2 ആഴ്ച കൊണ്ട് ട്രൈ ചെയ്യുന്നുണ്ട്, ഒരു രക്ഷയില്ല. പിന്നെ നമ്മുടെ നാട്ടു വൈദ്യത്തിലൂടെ കിടക്കുന്നത് എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, നമ്മുടെ നാട്ടു വൈദ്യം എന്ന് പറഞ്ഞാൽ വേറെ തന്നെ. നമ്മുടെ നാട്ടുവൈദ്യം വിചാരിച്ചു നാട്ടിലൊക്കെ ഞങ്ങൾ ചെന്നൈ നിൽക്കുമ്പോൾ, പ്രത്യേകിച്ച് ചെന്നൈ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരൊറ്റ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കത്തില്ല. എല്ലാം വൈദ്യം തന്നെ. ഞങ്ങൾക്ക് അവിടെ ഒരു ഹൗസ് ഓണർ, ഒരു ചേച്ചി ഉണ്ടായിരുന്നേ, ബിബിഷ എന്ന് പറയുന്നത്. ആ ചേച്ചി ഓരോ ടിപ്സൊക്കെ പറഞ്ഞു തരും, ഇങ്ങനെ പൊടിക്കൈകൾ എന്ന് പറയുന്ന കൂട്ട്. അങ്ങനെ അപ്പോൾ എല്ലാവരും ഇതേപോലെ പൊടിക്കൈകളൊക്കെ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം നെക്സ്റ്റ് ടൈം ഇനിയും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും ഇതുപോലെയൊക്കെ. അപ്പം ചേട്ടൻ വേണ്ട ചുക്ക് കാപ്പിയൊക്കെ ഇടാനുള്ള ഇങ്ങനെ പ്രിപ്പറേഷനിലാണ്. നോക്കിക്കേ, ഒന്നുമില്ല, നമുക്ക് ജസ്റ്റ് നൈറ്റിന് പോകുമ്പോഴാണേലും ഒരു പാക്കറ്റ് കൈ വെച്ച്. എനിക്കിപ്പോൾ നാളെ തൊട്ട് നൈറ്റ് ഡ്യൂട്ടി എങ്ങനെ ആവും എന്തോ ആവുമെന്ന് ഒരു പിടിയില്ല. എന്തോ ഒരു ഭാഗ്യത്തിന് 2 ദിവസത്തെ നൈറ്റൊക്കെ ക്യാൻസലായി. ആ സമയത്ത് നല്ല റെസ്റ്റ് എടുത്തു. ഇനിയിപ്പം നാളെ നൈറ്റ് തുടങ്ങുകയാണ്. ഒരു ദിവസമേ ഉള്ളൂ നൈറ്റ്, പിന്നെ ഒരു ഗ്യാപ്പുണ്ട്, വീണ്ടും നൈറ്റ് ഉണ്ട്. അന്നേരം നൈറ്റിന് പോകുന്നവർക്കാണേലും ജസ്റ്റ് ഫ്ലാസ്കിലൊന്നുകിൽ ചൂടാക്കി കൊണ്ട് പോകാം, അല്ലെങ്കിൽ ഒന്നുമില്ല, ഒരു പാക്കറ്റ് കൈ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കൊണ്ടുപോയിട്ടാണേലും യൂസ് ചെയ്യാം. അപ്പം ചുമയൊക്കെ ഉള്ളവർ പിന്നെ അത് പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ ഇവിടെ GP അപ്പോയിൻമെൻറ്റ് കിട്ടാൻ പാടാന്ന് ഞാൻ പറയാൻ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അതാണ് ഈ പൊടിക്കൈകൾ മെയിനായിട്ട് നോക്കാൻ കാരണം ഇപ്പോഴത്തെ എൻ്റെ ഈ ചുമയ്ക്ക് നമ്മുടെ നാട്ടിലാണെങ്കിൽ എപ്പോഴേ കൊണ്ട് കാണിച്ചു. കാരണം ഇപ്പോൾ എനിക്കൊന്ന് 2 ആഴ്ചയോളം ചുമ തന്നെ. പിന്നെ ഇപ്പം നമ്മുടെ ഇവിടുത്തെ വെതറൊക്കെ ഇച്ചിരി മാറിയല്ലോ, അതുകൊണ്ടായിരിക്കും ഭയങ്കര ചുമ. ഇപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ കൊണ്ട് എപ്പോഴേ കാണിച്ചു തരും. കുറേ ചുമച്ച് നമുക്കവിടെ ശ്വാസം മുട്ടുന്ന രീതിയാണ്. അങ്ങനെ അപ്പം ഇനി ഇങ്ങനെ എന്തെങ്കിലും എനിക്കറിയാൻ പറ്റുന്ന ടിപ്സൊക്കെ ആയിട്ട് ഞാൻ വരാം. കാരണം ഇങ്ങനെ പൊടിക്കൈകളില്ല നമ്മുടെ ഈ UK ജീവിച്ചു പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അപ്പോയിൻമെൻറ്റ് കിട്ടുന്ന കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം ഓക്കെ, ബൈ, ഇനി കാണാം.